മച്ചന്മാരെ ഇന്നലെ നമുക്ക് കംപ്ലയിൻ്റ് ആയിട്ട് വന്ന ഒരു TVS ജൂപ്പിറ്ററാണ്. ഫ്യൂവൽ പമ്പ് ഫ്യൂവലിൻ്റെ ഓസ് ലീക്കാണെന്ന് പറഞ്ഞ് വന്ന വണ്ടി. അപ്പോൾ നമ്മളതിൻ്റെ ഓസ് കറക്റ്റായിട്ട് തിരിച്ച് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് റൂട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇനി റീപ്ലേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു വരുന്ന പോർഷൻ ഉണ്ട്, ഈ ഒരു വരുന്ന പോർഷൻ അതിന് 2 സൈഡും നല്ലപോലെ ഇൻസുലേറ്റ് ചെയ്യുക. അത് ഇതുപോലെ 2 സൈഡും നല്ലപോലെ ഇൻസുലേറ്റ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തെ വശം അതുപോലെ ഇൻസുലേറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ഇതുണ്ട്, ഒരു പുഷ് ചെയ്തിടുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ കറക്റ്റ് ട്രാക്ക് റൂട്ട് സെറ്റ് ചെയ്യുന്നൊരു സാധനമുണ്ട്. ഈ റൂട്ട് സെറ്റ് ചെയ്യുന്ന സാധനം ഒരിക്കലും തിരിച്ചിടാതിരിക്കുക. അപ്പോൾ തിരിച്ചിട്ടാൽ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അത് ഇതുപോലെ വന്നാണ് ഒരയുന്നത്. ഷോക്ക് അബ്സർ കട്ടർ ചാടുമ്പോൾ ഇതുപോലെ നമ്മുടെ ബോഡിയെ വന്ന് ഒരഞ്ഞിട്ട് നമ്മുടെ ആ ട്യൂബ് പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഈ സാധനത്തിനെ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനാണ് ഇനി നമ്മുടെ ബോഡിയിൽ ഒരയത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ട്യൂബിന് ആ ഡാമേജ് ഉണ്ടാകത്തില്ല ഇനി. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.